ജമാലാണേ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു അടിപൊളി ഒരു ക്രിസ്മസ് ക്രാഫ്റ്റുമായിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഇതുപോലത്തെ ചെറിയൊരു ബോക്സാണ്. ഇങ്ങനത്തെ ഈ ഒരു ഷേപ്പ് തന്നെ വേണമെന്നൊന്നുമില്ല. ഷൂ ഒക്കെ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ചെറിയ ബോക്സ് ഇല്ല, അതുപോലെ ബിസ്ക്കറ്റൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ബോക്സ്, അങ്ങനത്തെ ഏത് ടൈപ്പ് ബോക്സ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതാ, ഇല്ലെങ്കിൽ ഇതുപോലത്തെ ടിന്നുണ്ടെങ്കിൽ അതാണെങ്കിലും മതി കേട്ടോ. ഇതുപോലത്തെ ബട്ടർ കുക്കീസൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ടിന്ന് കിട്ടില്ലേ, അപ്പോൾ ആ ഒരു ടിന്നുണ്ടെങ്കിൽ അതെടുക്കാം. എന്താണേലും മതി കേട്ടോ. ഇന്നത് തന്നെ വേണമെന്നൊന്നുമില്ല. ഐസ്ക്രീമിൻ്റെ ഒക്കെ ബോക്സ് ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഇതാ, ഞാൻ ഇതിൻ്റെ ആ ഒരു ബോക്സിൻ്റെ ആ ഒരു കവർ പോർഷൻ ഇല്ലേ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പോൾ നമുക്ക് ചെറിയൊരു സ്ക്വയർ ബോക്സ് ആയിട്ടുള്ളത് മതി. സ്ക്വയറോ റെക്റ്റാംഗുലറോ ഏതാണേലും മതി കേട്ടോ. ഇന്ന ഷേപ്പ് ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു ബോക്സ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ചാനലിൽ കഴിഞ്ഞ വർഷം ഒരുപാട് ക്രിസ്മസ് ക്രാഫ്റ്റ് ഒക്കെ ഇട്ടിരുന്നു അല്ലേ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് ക്രാഫ്റ്റ് തന്നെ നമ്മൾ വീട്ടിൽ ഇപ്പോഴും ഡെക്കറേഷനൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പുതുതായിട്ട് ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ല, നമുക്കും ഒരു പുതുമ ഫീൽ ചെയ്യല അല്ലേ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷത്തെ ആ ഒരു ക്രിസ്മസ് ക്രാഫ്റ്റിനെ ഒന്ന് മൊഞ്ചാക്കിയെടുത്താലോ വേറൊരു രീതിയിൽ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഈ ഒരു വിൻ്റർ കോട്ടേജിനകത്തിരുന്ന ആ ഒരു കുഞ്ഞ് ഹൗസാണ് എടുത്തേക്കുന്നത്. ഈ ഹൗസ് ഉണ്ടാക്കണതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. എളുപ്പമാണ്. കാർഡ്ബോർഡ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കുഞ്ഞ് ഹൗസ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഒരു കുഞ്ഞ് ഇലയൊക്കെ ഉണ്ട്, അതെല്ലാം ഞാൻ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ആ ഒരു വിൻ്റർ കോട്ടേജിൽ നമ്മൾ ഡേറ്റ് സീഡ് വെച്ചിട്ട് ചെയ്ത ഒരു കുഞ്ഞ് ക്രിസ്മസ് ട്രീ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുക്കുന്നുണ്ട്. ഈ ട്രീ എല്ലാം നല്ലപോലെ പൊടി പിടിച്ച് പോയി, അതുപോലെ ഒരു കൊല്ലം കഴിഞ്ഞില്ലേ, അപ്പോൾ ഇളകിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ഡേറ്റ് സീഡ് എല്ലാം പയ്യെ പയ്യെ പറിച്ചെടുക്കുകയാണ്. ഇതേപോലെ ഡേറ്റ് സീഡ് വെച്ചിട്ട് മാത്രമല്ല, ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ടേബിൾ ടോപ്പ് ക്രിസ്മസ് ട്രീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പേപ്പർ വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ഞാൻ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് ക്രാഫ്റ്റിൻ്റെ എല്ലാം കൂടി ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ആ ഒരു ഡേറ്റ് സീഡ് കംപ്ലീറ്റ് ആയിട്ട് പറിച്ചെടുത്തു. പക്ഷേ ഈ ഒരു ബേസിൽ നിറച്ചും ഗ്ലൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റിയല്ലോ. ഈ ഒരു ട്രീയെ കണ്ടില്ല, ആകെ നാശമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു ട്രീ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാനിതാ നല്ല കട്ടിയുള്ളൊരു ചാർട്ട് പേപ്പർ എടുക്കുന്നുണ്ട്. റെഡ് കളർ തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് കളറാണേലും മതി കേട്ടോ. അതുപോലെ ചാർട്ട് പേപ്പറും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇപ്പോൾ ബുക്കിൻ്റെയൊക്കെ പഴയ ആ ഒരു മെയിൻ കവർ ഇല്ലേ, അതുണ്ടെങ്കിൽ അതെടുക്കാം. അതുപോലെ കട്ടിയുള്ള എന്ത് സാധനം ഉണ്ടെങ്കിലും അതെടുക്കാം കേട്ടോ. ഇന്നത് തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതാ, ഞാൻ നമ്മൾ കടലയൊക്കെ വാങ്ങുമ്പോൾ കിട്ടണ ആ ഒരു പൊതിയില്ല, അതുപോലെ ഒരു കോൺ ഷേപ്പിൽ ഇതാ നല്ല ടൈറ്റിൽ ചുറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യണം, ഇല്ലെങ്കിൽ അതങ്ങ് ലൂസായി പോരും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇനി ഞാനിതാ സെല്ലോ ടേപ്പ് വെച്ചിട്ട് അതൊന്ന് ജോയിൻസ് എല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞ് കോണ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം നമ്മൾ എന്തോരം ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയതാ അല്ലേ. അപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ട് ഒന്ന് ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഞാനതിൻ്റെ ലെങ്ത് കുറച്ചുകൂടെ ഒന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഡേറ്റ്സിൻ്റെ സീഡ് ഓരോന്നോരോന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കുമ്പോൾ ആ ഒരു ഡേറ്റ് സീഡിന് ഒരു ചെറിയൊരു വെട്ടില്ലേ, ആ ഒരു പോർഷൻ കാണുന്ന രീതിയിൽ ഒട്ടിച്ചെടുക്കുക. അതുപോലെ ഒട്ടിക്കാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗണ് യൂസ് ചെയ്യാം, ഫെവി ബോണ്ട് യൂസ് ചെയ്യാം. ഫെവിക്കോളിലൊന്നും ഒട്ടിക്കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ട്രീയുടെ കാണണ പോർഷനിൽ മാത്രമേ ഡേറ്റ് സീഡ് ഒട്ടിക്കുന്നുള്ളൂ. ബാക്ക് സൈഡ് ഒന്നും തന്നെ ചെയ്യുന്നില്ല കേട്ടോ. കാരണം ബാക്ക് സൈഡ് നമ്മൾ വെറുതെ ഒട്ടിച്ചിട്ട് ഒരു കാര്യമില്ല, കാണത്തില്ല. പിന്നെ നമ്മൾ ആ ഒരു ബേസിന് എടുക്കുന്ന ആ ഒരു പേപ്പറില്ലേ, അത് കുറച്ച് കട്ടിയുള്ള പേപ്പർ തന്നെ നോക്കിയെടുക്കുക. കാരണം ഡേറ്റ് സീഡല്ലേ, ഒട്ടിച്ചെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ല വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു വെയിറ്റ് താങ്ങണ രീതിയിലുള്ള പേപ്പർ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ ക്രിസ്മസ് ട്രീ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ഗ്യാപ്പൊന്നും ഇല്ലാതെ ഒട്ടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല, അത് നമുക്ക് എങ്ങനെയൊക്കെ ഹൈഡ് ചെയ്യാൻ പറ്റും. എന്നാലും ഒരുപാട് ഗ്യാപ്പ് ഉണ്ടാവരുത്. അപ്പോൾ ഇതാ ബാക്ക് സൈഡിൽ നമ്മളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ബേസ് എടുക്കാം. നമ്മുടെ ആ ഒരു ചെറിയൊരു സ്ക്വയർ പീസ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ഞാനൊന്ന് വൈറ്റ് കളർ പെയിൻറ്റ് ചെയ്യാൻ പോവാണ്. പക്ഷേ ഇത് പെയിൻറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതിനകത്ത് റെഡ് പെയിൻറ്റ് ആയിരുന്നു കേട്ടോ. ക്യാപ്പ് മാത്രം വൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന വൈറ്റ് പെയിൻറ്റ് എനിക്ക് തോന്നുന്നു ക്യാപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തോന്നുന്നു. പിന്നെ ഞാൻ വൈറ്റ് കളർ പെയിൻറ്റ് തപ്പിയൊന്നും പോയില്ല കേട്ടോ. പിന്നെ കയ്യിൽ കിട്ടിയത് സിൽവർ കളർ സ്പ്രേ പെയിൻ്റ് ആണ്. അത് ഒരു കോട്ടം കൊടുത്തു. ഇഷ്ടമുള്ള കളേഴ്സ് കൊടുക്കുക കേട്ടോ. ഇഷ്ടമുള്ള കളേഴ്സ് എന്ന് പറഞ്ഞാൽ കൈ കിട്ടുന്ന കളേഴ്സ് ഒന്നും വാരി അടിക്കരുത്. അപ്പോൾ ഒരു ക്രിസ്മസ് തീമിൻ്റെ കളേഴ്സ് നോക്കിയെടുക്കുക. ക്രിസ്മസ് തീമിൻ്റെ കളേഴ്സ് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. റെഡ്, ഗ്രീന്, വൈറ്റ്, പിന്നെ വേണേൽ ഗോൾഡനും സിൽവറും കൂടെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിതാ സിൽവർ പെയിൻറ്റ് ഒരു കോട്ട് കൊടുക്കുന്നുണ്ട്. സ്പ്രേ പെയിൻറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു കോട്ടിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇനി സ്പ്രേ പെയിൻറ്റ് ഇല്ലാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് വേണേൽ ആക്രിലിക് പെയിൻറ്റ് യൂസ് ചെയ്യാം. നമ്മുടെ ഫെവിക്രിലിൻ്റെ സിൽവർ കളറൊക്കെ ഉണ്ട്, ക്യാമലിനുണ്ട്. ഇനി നമുക്ക് വേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് ഗ്ലൂ ഗണ്ണാണ്. ഇതാ ഗണ്ണ് നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ കുട്ടി ഹൗസ് ഞാനിതാ ഗ്ലൂ വെച്ചിട്ട് ഈ ഒരു ബോക്സിൻ്റെ കോർണറിലേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഗ്ലൂ ഗണ്ണിന് പകരമായിട്ട് എപ്പോഴും പറയണ പോലെ തന്നെ ഫെവി ബോണ്ട് യൂസ് ചെയ്യാം. പിന്നെ ഞാനിതാ നമ്മുടെ കുഞ്ഞ് ക്രിസ്മസ് ട്രീയും കൂടെ അതിൻ്റെ സൈഡിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നമ്മുടെ ആ ഒരു സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മാക്സിമം ഗുമ്മാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു പൈൻ സീഡ് ദൗട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പൈൻ സീഡ് നമുക്ക് വേണമെങ്കിൽ വാങ്ങാൻ കിട്ടും. പിന്നെ നിങ്ങൾ മൂന്നാറ് വാഗമണ് അങ്ങോട്ടൊക്കെ കറങ്ങാൻ പോകുന്നവരാണെങ്കിൽ അവിടുന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ഇത് ഞാൻ പണ്ട് നാട്ടിൽ പോയ സമയത്ത് കളക്ട് ചെയ്തുകൊണ്ട് വന്നതായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുറച്ച് നേരത്തെ ഡെക്കറേഷൻ തന്നെ കുറച്ച് അവിടെ ഇവിടെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ആ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ചെയ്ത ചെറിയ ബോൾസ് ആണത്. അതുപോലെ തണ്ടായിട്ട് വെച്ചേക്കുന്നത് ഗ്രേപ്സിൻ്റെ ഉണങ്ങിയ സ്റ്റെമ്മാണ്. പിന്നെ ഇതാ ഇതുപോലത്തെ കുറച്ച് ആർട്ടിഫിഷ്യൽ ലീവ്സ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മുറ്റത്ത് കിടക്കുന്ന ആ ഒരു
കറുകപ്പുല്ലൊക്കെ ഇല്ലേ, അത് പെയിൻറ് ചെയ്തിട്ട് അത് യൂസ് ചെയ്യാം. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു ഓരോരോ ഓപ്ഷൻസ്. അതുപോലെ ക്രേപ്പ് പേപ്പർ ഉണ്ടെങ്കിൽ അത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് വെട്ടിയെടുത്ത് ഒട്ടിച്ച് കൊടുക്കാം. ഇനി ഞാനിതാ ഇവിടെ കുറച്ച് പഞ്ഞി എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ നോർമൽ കോട്ടൺ ആണ് കേട്ടോ. അതൊന്ന് ചെറുതായിട്ടൊന്ന് കൈകൊണ്ടൊന്ന് പിച്ചി കീറിയിട്ട് അതിൻ്റെ സൈഡ്സിലെല്ലാം ഒന്ന് ഗ്ലൂ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാൻ പോവാണ്. ആ ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ ജോയിൻ്റ് ഒന്നും തന്നെ കാണത്തില്ല. ഈ ഒരു പഞ്ഞിനേക്കാളും ഏറ്റവും നല്ലത് സിന്തറ്റിക് കോട്ടൺ ആണ്. സിന്തറ്റിക് കോട്ടൺ എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. ഈ കുഷ്യൻസിലും പില്ലോസിനും അകത്തും ഒക്കെ നിറച്ചേക്കുന്ന ആ ഒരു പഞ്ഞിയില്ലേ, അത് അല്ലെങ്കിൽ പിന്നെ കൊച്ചു പിള്ളേരുടെ സോഫ്റ്റ് ടോയ്സിലെ ടെഡി ബെയറൊക്കെ അതിനകത്തൊക്കെയുള്ള ആ ഒരു പഞ്ഞിയാണ് കുറച്ചുകൂടെ ഒരു സ്നോ എഫക്റ്റ് കൊടുക്കാൻ നല്ലതേ. അപ്പോൾ ഇതൊക്കെ ഒട്ടിക്കുമ്പോൾ നിങ്ങൾ നോക്കിയും കൊണ്ട് ഒട്ടിക്കുക, കൈ കൊള്ളരുത് കേട്ടോ. ഗ്ലൂ ഗണ്ണല്ലേ നമ്മൾ എടുക്കുന്നത്. എൻ്റെത് ആ കൈ നല്ലപോലെ പഞ്ഞിയിൽ ഒട്ടിപ്പോയിരുന്നു കേട്ടോ. പിന്നെ പറിച്ചെടുത്തപ്പോഴത്തേക്കും കുറച്ച് സ്കിന്നെല്ലാം പോയി. അപ്പോൾ എപ്പോഴും ഞാൻ പറയും നിങ്ങൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുന്ന സമയത്ത് സൂക്ഷിച്ച് യൂസ് ചെയ്യണം. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പേരൻസിനെ കൊണ്ടിട്ട് ഹെൽപ്പ് ചെയ്യിക്കുക. ഇതും എൻ്റെ കയ്യിൽ ഗ്ലൂ ഗണ്ണ് വീണ് കൈയൊന്ന് പോയതാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് പൊള്ളിയായിരുന്നു, ചെറിയൊരു കൊമള പോലൊക്കെ വന്നു, പക്ഷേ പിന്നെ അതങ്ങ് ഓക്കെ ആയി കേട്ടോ, കരിഞ്ഞു തുടങ്ങിയായിരുന്നു. അപ്പോൾ നിങ്ങൾ നോക്കിയും കണ്ടും ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇനി മാക്സിമം നമുക്ക് ഇതിനെ ഒന്ന് മൊഞ്ചാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പഞ്ഞി വെച്ചിട്ട് അവിടെ ഇവിടേക്ക് ഒരു സ്നോ എഫക്റ്റ് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് സ്നോ എഫക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് മുട്ടത്തോട് ഉണ്ടെങ്കിൽ മുട്ടത്തോട് പൊടിച്ചിട്ട് അത് അവിടെ ഇവിടേക്ക് ഇട്ട് കൊടുത്താലും നല്ലൊരു സ്നോ എഫക്റ്റ് ആണ്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിട്ടുണ്ടാവുന്ന ആ ഒരു തേങ്ങാപ്പീരയില്ലേ, അത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അതും നിങ്ങൾക്ക് സ്നോ എഫക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ സൈഡിലെല്ലാം ഒരു സ്നോ എഫക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പഞ്ഞി വെച്ചിട്ട് ആ നീളത്തിൽ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് ചെയ്യുക കേട്ടോ. ഇന്ന രീതിയിൽ തന്നെ വേണമെന്നൊന്നുമില്ല. അതുപോലെ ആ ഒരു വീടിൻ്റെയും ട്രീയുടെയും ഒക്കെ മേലേക്ക് കുറച്ച് വൈറ്റ് പെയിൻ്റ് ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സ്നോ എഫക്റ്റ് കിട്ടും. അതുപോലെ വേണമെങ്കിൽ തെർമോക്കോളിൻ്റെ പീസില്ലേ, ആ ഒരു തെർമോക്കോളൊക്കെ വേണമെങ്കിൽ നമുക്ക് സ്നോ എഫക്റ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു പുതിയ ഫ്ലാറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഞാൻ കുറേ വേസ്റ്റ് മെറ്റീരിയൽസ് എടുത്ത് കളഞ്ഞു, അതുകൊണ്ട് എൻ്റെ ഈ തെർമോക്കോൾ പീസസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പഞ്ഞി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ കുറച്ച് തെർമോക്കോളിൻ്റെ പീസസും കൂടെ ഒക്കെ വെക്കുവാണെങ്കിലും നല്ലതായിരിക്കും. പിന്നെതാ ഇതുപോലെ ആർട്ടിഫിഷ്യൽ ലീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതും അവിടെ ഇവിടെയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയുള്ള സംഭവം. പഴയ വീഞ്ഞിനെ പുതിയ കുപ്പിയിലാക്കി ഇതെങ്ങനെയുണ്ട്, ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പറയുമോ പഴയതാണെന്ന്. നമ്മൾ പുതിയ ലുക്കിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, പഴയ ക്രിസ്മസ് ഡെക്കേഴ്സൊക്കെ ഒന്ന് പുതിയ ലുക്കിലാക്കി എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രിസ്മസ് ട്രീയുടെയും ക്രിബിൻ്റെയൊക്കെ അടുത്തായിട്ട് സെറ്റ് ചെയ്യാം. അതുപോലെ ഇതിൽ ചെറിയൊരു ക്ലിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് വോൾ ഹാങ്ങിങ് ആയിട്ടും യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിലും അടിപൊളി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാനിനി ഇൻഷാല്ലാ ട്യൂസ്ഡേ വരാം. സമയം നിങ്ങൾ മറക്കരുത്, ഇന്ത്യൻ ടൈം 5 മണി, അതുപോലെ യു എ ടൈം 3:30. നമ്മുടെ ഈ ചാനലിൽ നമ്മൾ പുതിയ വീഡിയോസ് ഇടുന്നത് സൺഡേ ട്യൂസ്ഡേ തേഴ്സ്ഡേസിലാണ്. നോട്ടിഫിക്കേഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട, സമയമാകുമ്പോൾ നമ്മുടെ ചാനലെടുത്തു ഒരു അടിപൊളി ഒരു ക്രാഫ്റ്റ് വീഡിയോ നിങ്ങളെ കാത്തിരിപ്പുണ്ടാവും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ടേക്ക് കെയർ, ബൈ ബൈ, ഹാപ്പി ക്രാഫ്റ്റിംഗ്, ലവ് യു ആൾ.